ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മൂവി റിവ്യൂ ആണ്. അതായത് നമ്മൾ ഇത്രയും കാലം ബുക്ക് റിവ്യൂസ് ആയിരുന്നു ഈ ചാനലിൽ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ പുതിയൊരു കണ്ടന്റും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, അതായത് മൂവി റിവ്യൂ എന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന മൂവി റിവ്യൂ എന്ന് പറഞ്ഞാൽ 1994 ഇറങ്ങിയ ഫ്രാങ്ക് ഡാറബോണ്ട് എന്ന് പറഞ്ഞൊരു സംവിധായകൻ ഡയറക്ട് ചെയ്ത ദ ഷോഷങ്ക് റിഡംപ്ഷൻ എന്ന് പറഞ്ഞ മൂവിയെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ മൂവിയുടെ പ്ലോട്ടിലേക്ക് കടക്കാം. അപ്പോൾ ദ ഷോഷങ്ക് റിഡംപ്ഷൻ എന്ന് പറഞ്ഞ മൂവിയുടെ കഥാനായകന്റെ പേര് ആൻഡി ഡുഫ്രൈൻ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയാണ് ഈ മൂവി ഫുള്ള് നറയുന്നത്. അദ്ദേഹം ഒരു ബാങ്കറാണ്. ഈ സിനിമ തുടങ്ങുന്നത് തന്നെ എന്ന് വെച്ചാൽ ഒരു കോർട്ടിലാണ്, ഒരു കോടതിയിലാണ്. അപ്പോൾ അവിടെ വെച്ച് ആൻഡി ഡുഫ്രൈനെ കുറ്റകരമായി കോടതി പ്രഖ്യാപിക്കുകയാണ്. തന്റെ ഭാര്യയും തന്റെ ഭാര്യയുടെ സീക്രട്ട് ലവറിനെയും മർഡർ ചെയ്തു എന്ന കുറ്റമാണ് അദ്ദേഹത്തെ അവിടുത്തെ യു എസിലെ തന്നെ ഏറ്റവും വലിയ ജയിലായ ഷോഷങ്ക് പ്രിസൺ എന്ന് പറഞ്ഞ ജയിലിലേക്ക് പറഞ്ഞയക്കാൻ കാരണമാകുന്നത്. അപ്പോൾ അദ്ദേഹം ഷോഷങ്ക് പ്രിസണിൽ എത്തുകയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ റെഡ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ മീറ്റ് ചെയ്യും. അപ്പോൾ ആ പ്രിസണിൽ അദ്ദേഹമായിട്ടൊരു ഫ്രണ്ട്ലി ബോണ്ട് ഡെവലപ്പ് ചെയ്യുന്നത് ഈ റെഡ് എന്ന് പറഞ്ഞ ക്യാരക്ടർ മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം തന്നെ ഹോസ്റ്റൈലായിട്ട് തനിക്കെതിരെ പെരുമാറുകയും അതേപോലെ തന്നെ ഫിസിക്കലി മെന്റലിയും ഹരാസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ഈ റെഡ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് അദ്ദേഹമായിട്ട് ഫ്രണ്ട്സ് ആവുന്നത്. അപ്പോൾ അദ്ദേഹം ജയിലിലെത്തിക്കഴിഞ്ഞ് അപ്പോൾ മുതൽ ഈ മൂവി ഫുൾ നറേറ്റ് ചെയ്യുന്നത് തന്നെ റെഡ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ജയിലിൽ വെച്ച് സംഭവിച്ച ഇവന്റ്സ്, അവിടെ വെച്ച് നടന്ന കാര്യങ്ങൾ ഒക്കെയാണ് ഈ മൂവി മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പോൾ ആൻഡി ഡുഫ്രൈന് അവിടെ ഒരു നല്ല ജോലി കിട്ടും. അതായത് താനൊരു എഡ്യൂക്കേറ്റഡ് പേഴ്സണും അതേപോലെ ഒരു ബാങ്കറും ആയതിനാൽ അദ്ദേഹത്തിന് ഇവിടുത്തെ ജയിൽ വാർഡൻ ജയിൽ ലൈബ്രറിയിൽ ഒരു ജോലി നൽകുകയാണ്, ഒരു ബാങ്കിങ് അസിസ്റ്റന്റ് ആയിട്ട്. അതായത് പോലീസുകാർക്കൊക്കെ ബാങ്കിങ്ങും ഫൈനാൻഷ്യലും ആയിട്ട് അസിസ്റ്റൻസ് നൽകാൻ വേണ്ടിയുള്ള ഒരു ജോലി നൽകുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനും ചെയ്യാൻ വളരെ താല്പര്യമുള്ള ഒരു ജോലി കൂടെയാണത്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം ഇന്നസെന്റ് ആണ്, അദ്ദേഹം ജയിലിൽ വന്നതിന് കാരണമൊന്നുമില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. കാര്യം അദ്ദേഹമല്ല തന്റെ ഭാര്യയും തന്റെ ഭാര്യയുടെ സീക്രട്ട് ലവറിനെയും കൊന്നത്. അപ്പോൾ താൻ ചെയ്യാത്തൊരു കുറ്റത്തിനാണ് താൻ ജയിലിൽ വന്ന് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എത്രയും വേഗം ജയിലിൽ എസ്കേപ്പ് ചെയ്യണം എന്നാണ്. അവിടുത്തെ ജീവിതമൊന്നും അദ്ദേഹം അർഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ എത്രയും വേഗം ജയിലിൽ എസ്കേപ്പ് ചെയ്യണം എന്നുള്ളൊരു ഗോളോ കൂടെയാണ് ഈ മൂവി കണ്ടത്. Oh my holy god. Yes, it comes down to a simple choice really. അപ്പോൾ നമ്മൾ അത്രയും പറഞ്ഞ് പ്ലോട്ട് അവസാനിപ്പിക്കുകയാണ്. കാര്യം നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചാൽ അത് സ്പോയിലേഴ്സും കാര്യങ്ങളും ഒക്കെ റിവീൽ ആവും. അതുകൊണ്ട് നമ്മൾ അത്രയും പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഇനി പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഈ മൂവി ഇത്ര ഫേമസ് ആയത് അല്ലെങ്കിൽ ഇത്ര പോപ്പുലർ ആയത് എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞവർക്ക് മനസ്സിലാവും ഇത് നല്ല ഫിലോസഫിക്കലും അതേപോലെ എൻജോയബിളും ആയിട്ടുള്ളൊരു മൂവിയാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലിംഗും തരും. അപ്പോൾ എന്നെയും വളരെയേറെ സ്വാധീനിച്ചൊരു മൂവിയാണ്. എനിക്കും ഞാനും വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പ്രത്യേകിച്ച് എൻഡിങ് അതായത് ട്വിസ്റ്റും സസ്പെൻസ് അങ്ങനെയൊക്കെ ഉണ്ട് എൻഡിങ്ങിൽ. അപ്പോൾ അതും വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ ഓവറോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. IMDB ഈ മൂവിക്ക് 9.3 റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട് അവരുടെ സൈറ്റിൽ. അപ്പോൾ നമ്മൾ ഇനി നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഷോഷാങ്ക് റിഡംപ്ഷൻ എന്ന് പറഞ്ഞ അത് ഒരു ബുക്കാണ്, സ്റ്റീഫൻ കിങ് എഴുതിയ ഒരു ബുക്കാണ്. അപ്പോൾ അത് ഫിലിമായിട്ട് അഡാപ്റ്റ് ചെയ്തതാണ്, അങ്ങനെയാണ്. പക്ഷെ ഫിലിമാണ് ഇച്ചിരി പോപ്പുലർ ആയത്. അപ്പോൾ പിന്നെ നോക്കുവാണെങ്കിൽ അതിൻ്റെ കാസ്റ്റ് അതായത് അതിൽ അഭിനയിച്ച ആൾക്കാരുടെ ഇത് നോക്കുവാണെങ്കിൽ നമ്മുടെ മെയിൻ ക്യാരക്ടറായ ആൻഡി ഡുഫ്രൈനെ പോർട്രേ ചെയ്യുന്നത് ടിം റോബിൻസ് എന്ന് പറഞ്ഞ ഒരു ആക്ടറാണ്. അതേപോലെ റെഡ് എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ പോർട്രേ ചെയ്യുന്നത് മോർഗൻ ഫ്രീമൻ എന്ന് പറഞ്ഞ ഒരു ആക്ടറുമാണ്. അവർ രണ്ടുപേരും ഓസ്കാർ ലഭിച്ചു. ഇപ്പോൾ നമ്മൾ അതോടെ ഈ മൂവി റിവ്യൂ കൺക്ലൂഡ് ചെയ്യുകയാണ്.
അപ്പോൾ അതിനു മുമ്പേ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഈ മൂവി എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. ശോശങ്ക റിഡംപ്ഷൻ എന്ന് പറഞ്ഞ മൂവി എല്ലാവരോടും കാണാനും റിക്വസ്റ്റ് ചെയ്യും. കാര്യം മസ്റ്റ് വാച്ച് മൂവിയാണ്. അറ്റ്ലീസ്റ്റ് ഒരു വട്ടമെങ്കിലും എല്ലാവരും കണ്ടിരിക്കേണ്ട മൂവിയാണ്. ഇതിന് ഏജ് റേറ്റിംഗ് ഒന്നും ഇല്ല. എല്ലാ ഏജസിനും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് വേറെ മൂവീസോ അല്ലെങ്കിൽ ബുക്ക് റിവ്യൂസിൻ്റെയോ ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയി കാണുന്നിടം വരെ എല്ലാവർക്കും